നമസ്കാരം Chelsea Mallu fans, what's up, what news? മാച്ച് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ എന്തുകൊണ്ട് വീഡിയോ ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മൾ ആ ഡ്രോ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഭയങ്കര ഇമോഷണലി അപ്സെറ്റ് ആയിരിക്കും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് അല്ലെങ്കിൽ ഒരു പ്രോപ്പർ തോട്ട് പ്രോസസ് ഉണ്ടാവില്ല. നമുക്ക് എന്താണോ അപ്പോൾ മനസ്സിൽ വരുന്നത് അതിനെക്കുറിച്ചായിരിക്കും നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നതൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി മിസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കംപ്ലീറ്റ് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കും. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വിചാരിച്ചു ശരി നമുക്കൊന്ന് സാവകാശം ചിന്തിച്ചിട്ട് പ്രോപ്പർലി കാര്യങ്ങളൊക്കെ വായിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം തന്നെ എന്റെ അനാലിസിസ് പറയും എന്താണ് സംഭവിച്ചെന്നുള്ളത്. അതിനുശേഷം ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിക്കും നിങ്ങൾക്ക്. ഇത് നിങ്ങൾ വേറെ ഏതൊരു ചാനലിൽ കാണാനുള്ള സാധ്യത വളരെ വളരെ കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ സ്റ്റാറ്റിസ്റ്റിക്സിന് വേണ്ടിയായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ആദ്യം സംസാരിക്കാനുള്ളത് ഇന്നത്തെ കളിയുടെ പെർഫോമൻസ് കുറിച്ചാണ്. അപ്പൊ ഇതുവരെ കളി കാണാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് രാവിലെ എണീറ്റ് ഹൈലൈറ്റ്സ് കാണുന്നതാണെങ്കിൽ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു ക്വിക്ക് അനാലിസിസ് ഞാൻ പറയാം. ആദ്യ പകുതിയിൽ നമ്മൾ 2 ഗോൾ നേടി ലീഡ് ചെയ്യുന്നു. ആദ്യ പകുതി തീരുമ്പോഴത്തേക്കും കായ് ഹാവേർട്സിന്റെ ഒരു മിസ് കൺട്രോളിന്റെ പ്രകാരം സൗത്ത്ഹാംപ്ടൺ ഒരു ചാൻസ് കിട്ടുന്നു. ഡാനി ഇങ്സിന് പാസ് പോകുന്നു. ഡാനി ഇങ്സ് വേഴ്സസ് 1-on-1 കീപ്പർ, ഇറ്റ്സ് ഓൾവേസ് ഗോണ ബി ഡാനി ഇങ്സ് ആൻഡ് ഹി സ്കോർസ് എ ഗോൾ. അപ്പൊ സൗത്ത്ഹാംപ്ടൺ ഫസ്റ്റ് ഹാഫ് ബ്രേക്കിലേക്ക് പോകുമ്പോഴത്തേക്കും ദേ കോൺഫിഡന്റ്ലി ആണ് പോകുന്നത് 2-1 എന്നുള്ള രീതിയിൽ. സൗത്ത്ഹാംപ്ടൺ തിരിച്ചു വരുന്നു ആൻഡ് ദേ സ്കോർ എ സെക്കൻഡ് ഗോൾ. ഓക്കെ, ഇവിടെയാണ് ചെൽസി ഫാൻസ് പകുതി ഡിവൈഡഡ് ആയിരിക്കുന്നത്. സൂമയുടെ ആണോ കെപ്പയുടെ ആണോ മിസ്റ്റേക്ക് എന്നുള്ളത്. സൂമ ബാക്ക് പാസ് കൊടുക്കാൻ പാടില്ലായിരുന്നു, കെപ്പ അത് ക്ലിയർ ചെയ്യണമായിരുന്നു എന്നുള്ള ഒരുപാട് ചർച്ചകൾ. സൂമയെ മാറ്റണം, അങ്ങനെ പല രീതിയിലുള്ള നെഗറ്റിവിറ്റി ഉള്ള ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. അതിനെക്കുറിച്ചും ഞാൻ സംസാരിക്കാം. അപ്പൊ 2-2 നമ്മൾ ഡ്രോ നിൽക്കുന്നു. ഒരു അടിപൊളി കൗണ്ടർ അറ്റാക്ക്. കായ് ഹാവേർട്സിന് നമ്മുടെ വേർണർ ഒരു പാസ് കൊടുക്കുന്നു. ഹി ഫിനിഷസ് ഇറ്റ്. ആ ബിൽഡപ്പ് പ്ലേയിൽ പുളിസിക് ഗെറ്റ്സ് ഇൻവോൾവ് ആൻഡ് വി ആർ 3-2 ലീഡ്. അവസാന നിമിഷങ്ങളിൽ ഈ റീസ് ജെയിംസിനെ കുറിച്ച് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട്. അനാവശ്യമായിട്ട് ഫൗൾ ചെയ്യാനായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് അവനൊരു ഫൗൾ ചെയ്യുന്നു ആൻഡ് ഒരു സെറ്റ് പീസ് കിട്ടുന്നു. ആൻഡ് സെറ്റ് പീസിൽ ദേ സ്കോർ 3-3 ഗോൾ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ സംഭവിച്ചത്. ആൻഡ് യു ആർ ഓൾ ഫ്രസ്ട്രേറ്റഡ്. ശരിക്കും പറഞ്ഞാൽ 3-3 ഗോൾ അടിച്ചപ്പോൾ ടി വി ഒക്കെ ഓഫ് ചെയ്തിട്ടാണെങ്കിൽ ഓടാൻ എനിക്ക് തോന്നിയത്. പക്ഷേ those emotions keep on coming up. ഇനി നമുക്ക് പ്രോപ്പർലി അനലൈസ് ചെയ്യാം എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പൊ അതിനാദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത് ലൈനപ്പ് ആണ്. ഇവിടെയാണ് കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നത്. വി വെന്റ് ഫോർ എ 4-2-3-1. വെരി ഗുഡ്, സ്റ്റഡി ലൈനപ്പ്. ലെഫ്റ്റ് ബാക്കിൽ ചിൽവെൽ, റൈറ്റ് ബാക്കിൽ ആസ്പെലിക്വേറ്റോ. ഐ തിങ്ക് ദാറ്റ് ലൈനപ്പ് വാസ് റിയലി ഗുഡ്. ജോർഗിനിയോ കാണ്ടെ അഗൈൻ എ ഗുഡ് സോളിഡ് പെയറിംഗ്. പക്ഷേ പുളിസിക് സ്റ്റാർട്ട് ചെയ്യുന്നു, കുഴപ്പമില്ല. പക്ഷേ ഹീ സ്റ്റാർട്ടിംഗ് ഇൻ ദ റൈറ്റ് വിങ്, മേസൺ മൗണ്ട് ഇൻ ദ ലെഫ്റ്റ് വിങ്. ഐ ഡോണ്ട് നോ വൈ. മേസൺ മൗണ്ടിനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഹി ഷുഡ് സ്റ്റാർട്ട് ഇൻ ദ റൈറ്റ് വിങ്. പുളിസിക്കിന്റെ സ്ഥലമാണ് ലെഫ്റ്റ് വിങ്. ഹസാർഡ് കളിക്കുന്ന ഏരിയ ആണ് ലെഫ്റ്റ് വിങ്. അവിടെ കൊണ്ടുപോയി മേസൺ മൗണ്ടിനെ ആരെങ്കിലും സ്റ്റാർട്ട് ചെയ്യോ? 1. 2, മേസൺ മൗണ്ട് ഇന്ന് പ്രീമിയർ ലീഗിൽ ഒരു ടീമിലും വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യില്ല, ഈവൻ ഇഫ് ദർ ആർ നോ വിങ്ങേഴ്സ്. ഇങ്ങനെ ഒരു ഇഷ്യൂ എന്നുണ്ടെങ്കിൽ ലാംപാർഡിന് ഒരു 4-4-2 ഫോർമേഷൻ പോകാന്നേ ഉള്ളൂ. ലെറ്റ് മേസൺ മൗണ്ട് പ്ലേ വെയർ ഹി ബിലോങ്സ്, മിഡ്ഫീൽഡ്. ഈ കളി കണ്ടാൽ അറിയാം മേസൺ മൗണ്ട് ഒരു അന്തവും ബന്ധവുമല്ല എവിടെ കളിക്കണം എന്നുള്ളത്. ഞാൻ ഒരു നിമിഷത്തേക്ക് മേസൺ മൗണ്ടിന്റെ ഹീറ്റ് മാപ്പ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഹീറ്റ് മാപ്പിൽ കാണുന്ന പോലെ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കേണ്ട ഒരു വ്യക്തിയാണ് പുള്ളിക്കാരൻ. പകുതിയും കൂടുതൽ കളിച്ചിരിക്കുന്നത് തന്റെ സ്വന്തം ഹാഫിൽ. ഒരു മിഡ്ഫീൽഡർ കളിക്കുന്ന പൊസിഷനിൽ പുള്ളിക്കാരൻ കളിച്ചു. അത്യാവശ്യം ഫോർവേഡ് ഓടുകയും ചെയ്യുന്നു. കുറച്ചും കൂടെ റൈറ്റ് സൈഡിൽ ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ട്. 1-2 നല്ല ഓപ്പർച്യൂണിറ്റീസ് പുള്ളിക്കാരന് ഫസ്റ്റ് ഹാഫിൽ കിട്ടുകയുണ്ടായി ഇൻസൈഡ് ദ പെനൽറ്റി ബോക്സ്. അപ്പൊ പെനൽറ്റി ബോക്സിൽ പുള്ളിക്കാരന്റെ പൊസിഷനിങ്ങും വളരെ നല്ലതായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഹി വാസ് നോട്ട് സ്കോറിംഗ് ഇനഫ്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു മിഡ്ഫീൽഡറാണ്. ഓപ്പൺ സ്പേസസ് വേണം പുള്ളിക്കാരൻ കളിക്കാനായിട്ട്. അവിടെ കാലം ഹഡ്സൺ ഒഡോയ് ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ കൂടുതൽ ഗോൾ സ്കോർ ചെയ്യും എന്നല്ല. പക്ഷേ ഒരു പ്രോപ്പർ വിങ്ങർ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഹി വുഡ് നോ വാട്ട് ടു ഡു. ഉദാഹരണത്തിന് നമ്മുടെ ടീമോ വെർണർ പല സമയത്തും മേസൺ മൗണ്ടിന്റെ പൊസിഷനിലേക്ക് വരികയുണ്ടായി. അപ്പൊ മേസൺ മൗണ്ട് എന്ത് ചെയ്തു? ഫോൾസ് നൈറ്റായിട്ട് കളിക്കാൻ ഇടയുണ്ടായി. അപ്പൊ അങ്ങനെ ഇടയുണ്ടായപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി വേർണർ മേസൺ മൗണ്ടിന് കൊടുക്കുമ്പോഴത്തേക്കും മേസൺ മൗണ്ടിന് അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ല. കാരണം ഒരു ലോൺ സ്ട്രൈക്കറായിട്ട് കളിക്കുമ്പോഴത്തേക്കും സ്കിൽ സെറ്റ് ഇസ് ടോട്ടലി ഡിഫറെന്റ്. മേസൺ മൗണ്ടിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്തിനവിടെ സ്റ്റാർട്ട് ചെയ്തു? ഒരു പക്ഷേ വേർണർ കുറെ കൂടെ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് പുളിസിക്കിനെ റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തായിരിക്കും. പക്ഷെ എന്നാൽ തന്നെയും അതൊരു ജസ്റ്റിഫൈഡ് റീസൺ അല്ല. ഇൻഫാക്ട് നമ്മുടെ വേർണർ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുളിസിക്ക് സെന്റർ കളിച്ചോളും, അത് കുഴപ്പമൊന്നുമില്ല. വി ഷുഡ് ഹാവ് സ്റ്റാർട്ടഡ് വിത്ത് എ പ്രോപ്പർ വിങ്ങർ. ഇപ്പൊ ഒരു പക്ഷേ വിങ്ങർ സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ കൂടുതൽ ഗോൾ സ്കോർ ചെയ്യുമായിരുന്നു, പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും കളിയുടെ ഒരു ബാലൻസ് നമുക്ക് കിട്ടിയേനെ.
പിന്നെ മേസൺ മൗണ്ട് ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യാനൊന്നുമില്ല, അത് കാലം ഹഡ്സണോടും ചെയ്യാവുന്നേ ഉള്ളൂ. സോ അൺഫോർച്ചുനേറ്റ്ലി ദാറ്റ് ഫോർ മീ വാസ് എ വെരി വെരി ബിഗ് മിസ്റ്റേക്ക് ബൈ ലാംപാർഡ്. രണ്ടാമത്തെ ബിഗ് മിസ്റ്റേക്ക് വാസ് ബ്രിങ്ങിങ് ഓൺ റീസ് ജെയിംസ് ഇൻസ്റ്റെഡ് ഓഫ് പുളിസിക് ഇൻ ദ മിഡ്ഫീൽഡ്. എന്തിനാ റീസ് ജെയിംസിനെ മിഡ്ഫീൽഡിൽ കൊണ്ടിരുന്നത്? ഇപ്പൊ പുതിയ സ്ട്രാറ്റജി ആണോ റീസ് ജെയിംസിനെ മിഡ്ഫീൽഡിൽ കളിപ്പിക്കുക എന്നുള്ളത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ റൈറ്റ് ബാക്കിൽ ആരെ കളിപ്പിക്കും? മാസ്പിലൊക്കെ ഇട്ട് കളിപ്പിക്കും. അപ്പൊ റീസ് ജെയിംസിന്റെ ഇപ്പോൾ പൊസിഷൻ എന്താണ്? ഒരു സുപ്രഭാതത്തിൽ ഒരു പ്ലെയറെ കൊണ്ട് മിഡ്ഫീൽഡിൽ ഇട്ട് കഴിഞ്ഞാൽ ആ പ്ലെയറിന് അറിയില്ല എന്ത് ചെയ്യണം എന്നുള്ളത്. മേ ബി ഹി സ്റ്റാർട്ടഡ് ആസ് എ വിംഗ് ബാക്ക്, ഫൈൻ, കാരണം ഇംഗ്ലണ്ടിന് വേണ്ടി വിംഗ് ബാക്ക് ആയിട്ടാണ് കളിച്ചിരിക്കുന്നത് 3-5-2 സിസ്റ്റത്തിൽ. ഓർ മേ ബി ഹി വാണ്ടഡ് എ 4-4-2 സിസ്റ്റം ലാംപാർഡ് ആൻഡ് റൈറ്റ് സൈഡിൽ. ആൻഡ് ഹാസ് എക്സ്പെക്ടഡ് റീസ് ജെയിംസ് കൊണ്ട് ഒരു പ്ലെയറിന് അനാവശ്യമായ 90ാമത്തെ മിനിറ്റിൽ കൊണ്ട് ഫൗൾ ചെയ്തു, സെറ്റ് പീസ് കൊടുക്കുന്നു. ദാറ്റ് ടേൺഡ് ഔട്ട് ടു ബി എ ഗോൾ. പിന്നെ മൂന്നാമത്തെ കാര്യം, നമ്മുടെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മാച്ചിലും ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട്? അതിന് ന്യൂമാൻ വളരെ മനോഹരമായിട്ട് ഒരു ട്വീറ്റ് ചെയ്യുകയുണ്ടായിരുന്നു. നമ്മുടെ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ഡിഫെൻസീവ് ആൻഡ് മിഡ്ഫീൽഡ് ഈസ് ദിസ് ബിഗ്. ഇറ്റ് ഷുഡ് ബി നാരോ, ഇറ്റ് ഷുഡ് ബി ക്ലോസർ. പക്ഷെ ക്ലോസറിന് പകരം മിഡ്ഫീൽഡും ഡിഫൻസും തമ്മിലുള്ള ഗ്യാപ്പ് വളരെ കൂടുതലായതുകൊണ്ട് നമ്മുടെ ഫസ്റ്റ് ബോൾ നമ്മുടെ ഡിഫൻഡർ വിൻ ചെയ്യുമ്പോൾ സെക്കൻഡ് ബോൾ വിൻ ചെയ്യാനായിട്ടുള്ള മിഡ്ഫീൽഡില്ല, കാരണം മിഡ്ഫീൽഡ് ദൂരെയാണ്. ആൻഡ് സെക്കൻഡ് ബോൾ വിൻ ചെയ്യാനായിട്ട് സൗത്ത്ഹാംപ്ടന്റെ പ്ലേയേഴ്സ് നമ്മുടെ ഡിഫൻസിന്റെയും മിഡ്ഫീൽഡിന്റെയും ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്. സൗത്ത്ഹാംപ്ടൺ ഗെറ്റ്സ് എ ബോൾ. ദിസ് ഈസ് എ ടാക്ടിക്കൽ ഇഷ്യൂ. ആൻഡ് ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്കും ഡിഫൻഡേഴ്സ് ആർ അണ്ടർ ട്രെമൻഡസ് പ്രഷർ. ആൻഡ് ട്രെമൻഡസ് പ്രഷർ വരുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ആരെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. സൂമ ബാക്ക് പാസ് കൊടുക്കാൻ പാടില്ലായിരുന്നു, പക്ഷേ സൂമേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ട്? കോച്ചിങ് സ്റ്റാഫ് ഇസ് വെരി ക്ലിയർ. നമ്മുടെ കയ്യിൽ ബോൾ വേണം, നമ്മുടെ കയ്യിൽ പൊസിഷൻ വേണം. പണ്ട് പറമ്പിലെ കളിയൊക്കെ ആയിരുന്നെങ്കിൽ മോനെ നീ അത് അടിച്ചു കളഞ്ഞു എന്ന് പറയും. പക്ഷെ സൂമ ഹാഡ് എ ക്ലിയർ ഇൻസ്ട്രക്ഷൻ, യു ഷുഡ് ഓൾവേസ് കീപ് ദ ബോൾ ഇൻ പ്ലേ. അത് സൂമ ചെയ്തു. അൺഫോർച്ചുനേറ്റ്ലി പാസിന് വെയിറ്റ് ഉണ്ടായിരുന്നില്ല. ആൻഡ് കുഡ് Kepa would have saved it. My answer is Ederson, De Gea, Alisson, definitely yes. അത് കിക്ക് ചെയ്തേനെ. Kepa lack of confidence, അത് വളരെ മനോഹരമായിട്ട് കാലിന്റെ ഇടയിൽ കൂടെ വിട്ടു, അതൊരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തു. ഇറ്റ് ബിക്കേം എ കോമഡി ഓഫ് എറേഴ്സ് ആൻഡ് വി കൺസിഡർ ഗോൾ. So Lampard needs to sort out our defensive issue. The gap between the defense and midfielders issue should be solved out. ഇത് ഡെക്ലൻ റൈസ് വന്നതുകൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അല്ല. So this is what overall led, എന്താ പറയണേ, എന്റെ നിഗമനത്തിൽ to our loss. Individual mistakes അവിടെ കിടക്കട്ടെ. പക്ഷേ all is not lost. നമുക്കൊരു ഫെറാറി എഞ്ചിൻ ഉണ്ട് ഫ്രണ്ടില്. And what a goal by Timo Werner first time. In fact, മൈക്കിൾ ഓവൻ തന്റെ ഹാഫ് ടൈമിൽ പറയുകയുണ്ടായിരുന്നു, Timo Werner has got an excellent left foot. പുള്ളിക്കാരൻ ലെഫ്റ്റിലെടുത്ത് ഷൂട്ട് ചെയ്യുന്നതിന് പകരം he runs into the crowd. എന്നിട്ടും പുള്ളിക്കാരൻ ഒരു ഗോൾ അടിക്കുന്നു. ആൻഡ് മൈക്കിൾ ഓവൻ വാസ് സേയിങ്, ചിലപ്പോൾ പുള്ളിക്കാരൻ അത് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം. ആൻഡ് when your legend says such high praise about Timo Werner, you should accept it. അത് വളരെ മനോഹരമായ ഒരു ഗോളായിരുന്നു. ആൻഡ് സെക്കൻഡ് ഗോൾ, വാട്ട് എ പാസ് ബൈ ജോർഗീനിയോ. എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, അതേ പാസ് തന്നെയാണ് നമ്മുടെ ടാമി എബ്രഹാമിന് ജോർഗീനിയോ പണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ദാറ്റ് പാസ് നമ്മുടെ വെർണറിന് കൊടുക്കുകയുണ്ടായി. And one tap in and a very very cool finish. So നമ്മുടെ ഫ്രണ്ട് is sorted out. നമ്മുടെ കയ്യിൽ ബോൾ ഉണ്ടപ്പോൾ we create wonderful opportunities. ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കിഡിലായിട്ട് കുറെ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്തു. It was great movement all along. Unfortunately നമ്മുടെ കയ്യിലുള്ള എഞ്ചിൻ ബാക്കിൽ മാരുതി 800 ആണ്. അതുകൊണ്ട് നമ്മൾ ഇനി വരാൻ പോകുന്ന കളികളിലും ഇത് തന്നെ കാണാനുള്ള പ്രതീക്ഷയോടെ വേണം നമ്മൾ കളി കാണാൻ. And next is Manchester United who won 4-1. ഒരു ഇനിഷ്യൽ ജിറ്ററി സ്റ്റാർട്ടിന് ശേഷം അവർ ജയിക്കുകയുണ്ടായി. സോ ഇറ്റ്സ് ഗോണ ബി വെരി വെരി ക്രിട്ടിക്കൽ. ആൻഡ് ട്യൂസ്ഡേ വി ആർ പ്ലേയിങ് അഗൈൻസ്റ്റ് സെവിയ. ഓൾറൈറ്റ്, ഫൈൻ. സോ ഫാർ സോ ഗുഡ്. ലെറ്റ്സ് ഗെറ്റ് ഇൻടു സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ്. ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബോർ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ യു ക്യാൻ ഗോ അഹെഡ്. ഓക്കെ, സ്റ്റാറ്റിസ്റ്റിക്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 11 ഷോട്ട്സ് ഉണ്ടായി, സൗത്ത്ഹാംപ്ടന് 13 ഷോട്ട്സ് ഉണ്ടായി. ആ ഷോട്ട്സ് ഓൺ ടാർഗറ്റ് were 5, സൗത്ത്ഹാംപ്ടൺ 6. നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ. ഇൻഫാക്ട് ഈ എൻറ്റയർ ഗെയിമിൽ സൗത്ത്ഹാംപ്ടൺ വാസ് ഇൻ നെക്ക് ആൻഡ് നെക്ക് വിത്ത് അസ്. അത് വളരെ ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു, കാരണം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുത്തരുതായിരുന്നു. നമുക്ക് പൊസിഷൻ കുറച്ച് കൂടുതലേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ എന്നാൽ തന്നെയും വി ഷുഡ് നോട്ട് ഹാവ് ലെറ്റ് സൗത്ത്ഹാംപ്ടൺ കൺട്രോൾ ദ ഗെയിം, വിച്ച് ഇസ് എ പ്രിറ്റി ഡിസപ്പോയിന്റിംഗ് ഫാക്ടർ. ഇവിടെ ഒരു പക്ഷേ മിഡ്ഫീൽഡേഴ്സ് വന്നതുകൊണ്ട് മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇറ്റ്സ് എ ടെക്നിക്കൽ സിസ്റ്റം റിലേറ്റഡ് ഇഷ്യൂ. ഞാൻ നേരത്തെ പൊസിഷനെ കുറിച്ച് പറയേണ്ടായിരുന്നു. വി ഹാഡ് 53% പൊസിഷൻ. പക്ഷേ Southampton had 47%. That is not a significant difference. നമ്മുടെ ഷോട്ട്സ് ഓൺ ടാർഗറ്റ് were lesser, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. ആൻഡ് കുറച്ച് നമ്പേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ this is what you see in terms of fouls, tackles, interception. ഏരിയൽ 1-ൽ we were still stronger. അത് വളരെ ഒരു മനോഹരമായ ഒരു ഇംപ്രൂവ്മെന്റ് ഞാൻ കാണാനുണ്ടായി. ഏരിയലി we are very strong. Zouma is strong aerially. Chilwell is pretty strong aerially. പക്ഷേ unfortunately we keep on making the defensive mistakes again and again and again. And this is getting frustrated, guys.
എന്ന് തോന്നുന്നു നിങ്ങൾക്ക് ഇന്നത്തെ പെർഫോമൻസിനെ കുറിച്ച്? എനിക്കറിയാം എന്ത് തോന്നുന്നു എന്നുള്ളത്, പക്ഷെ എന്നാലും ഡെഫിനറ്റ്ലി നിങ്ങളുടെ ചിന്താഗതികൾ ഷെയർ ചെയ്യുക. ആൻഡ് യു തിങ്ക് വാട്ട് ഐ സെഡ് വാസ് റൈറ്റ്? എൻ്റെ അനാലിസിസ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് കറക്റ്റ് ഡയറക്ഷനിലായിരുന്നു എന്നുള്ളത്? അതും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിൽ ഷെയർ ചെയ്യാം. And as usual, bye bye from Chelsea Mallu Fan.